Dear students, previous class we have discussed secondary distribution methods. So, secondary distribution methods mainly two types are apportionment only to production department, apportionment to production and service department. Direct method is first method, this we discussed in class. Then, second method is apportionment to production and service department. Both production department and service department are apportioned. We will classify the same non-reciprocal basis and reciprocal basis. Non-reciprocal basis is a step ladder method. Then next non-reciprocal basis okay? Non-reciprocal basis step ladder method. This method follow service departments interdependent. This method is used when various service departments are not interdependent. What is interdependent? That is one service department another service department service render cheyyum adhe service department thirichu service receive cheyyunnengil avaru interdependent aanu appo not interdependent ennu parayumba nammal service angadu kodukkum ingadu onnum receive cheyilla adana not interdependent ennu kondu parayunnathu so inganeyulla situation maatrame namukku non reciprocal method il endu cheyan pattullo secondary distribution cheyan pattullo endana ee non reciprocal basis il cheyyunnathu choichittundengil first nammal most serviceable department edaanu identify cheyyum. Okay, most serviceable department in the cost namala both production department in the service department in next namala allocate cheyyum adhe most serviceable department identify cheyyum adinte cost overhead enna parayunda both production department in service department in apportion cheythu kodukkum adinu shesham next most serviceable department adu kaniyittulla ettam kudutal serviceable department edano adu identify cheyidittu adinte cost enna parayunathu adithe service department ozhige mattulla ellavarkum endu cheyyum nammal allocate cheyyum ingane allocate cheyna cost il endakkund second serviceable department on cost und first service department apportion cheythu kaniyappo adinte cost apportion cheythu kaniyappo nammude second service department in korcha amount kittittunda adum ee second service department on cost um kudi cherthittana mattullavarku endu cheya apportion cheythu kodukka ee oru process nammal ingane continue cheythu kondu. Okay, avasanam verna samayathum last serviceable department in the cost in the varanda production department in the matraikim allocate cheya. Okay, appa idana your procedure verinath appa idu ningalku oru problem cheythu kaanichu theruna samayathu ningalku onnum koodi manasilagum. Okay, appa namukku problem onnu nokkam. Example 3 namukku nokkam ibada thannirikkunnathu a manufacturing company details are two production departments in X and Y. Then production department, then three service department in stores, timekeeping, maintenance. Moon service department in the details are Namka the departmental distribution summary Namka expenses are next in the then avaru kodukkunna services engeneyana ennulladum thannittunde parnirikkana apportion the cost of service departments to production department ke apportion cheyananu parnirikkunnathu appo ivide nokkanengile the production department x y service department stores timekeeping maintenance. Okay, ivide nammal sradhikkendathu number of employees in the parayanathu edu related aayirikkum number of employees in the parayanathu timekeeping related aayittulladana appo ningalkku oru table njan varachennittunde basis of allocation parnittunde appo timekeeping department inde cost aanu nammal number of employees inde basis il allocate cheyyam then number of stores requisition in the parayanathu edinde basis aanu store inde aanu appo ningalkku njan kaanichu tharam. The cost of timekeeping is the number of workers. Then stores department is material requisitions. Pin maintenance department is labor hours work machine hours work. Okay, appa ningalku manasilayallo appa timekeeping inde aanu number of employees stores inde number of stores requisition maintenance inde machine hours alle appa nammal number of employees nokkanengile x y
അതുപോലെ തന്നെ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിന് ഉണ്ട്, ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെയാണ്, അത് കുഴപ്പമില്ല. മെയിൻ്റനൻസിൻ്റെ 5 അല്ലേ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും എന്ത് ചെയ്യുന്നുണ്ട്? സർവീസസ് റെൻഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണ് നോക്കണ്ടേ? നോക്കുകയാണെങ്കിൽ നമ്പർ ഓഫ് സ്റ്റോഴ്സ് റിക്വിസിഷൻ, നമ്പർ ഓഫ് സ്റ്റോഴ്സ് റിക്വിസിഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ എക്സിനും കൊടുക്കുന്നുണ്ട്, വൈക്കും കൊടുക്കുന്നുണ്ട്, ദെൻ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റിനും കൊടുക്കുന്നുണ്ട്. മെഷീൻ അവേഴ്സ് ആണെങ്കിലോ എക്സിനും വൈക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ടൈം കീപ്പിംഗ്, നെക്സ്റ്റ് മോസ്റ്റ് സർവീസബിൾ എന്ന് പറയുമ്പോൾ സ്റ്റോഴ്സ്, ദെൻ ലാസ്റ്റ് സർവീസബിൾ എന്ന് പറയുന്നത് മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. മെഷീൻ അവേഴ്സ് ആകെ രണ്ടവിടെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റും ലീസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാം. ഓക്കെ, ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രോബ്ലം ചെയ്യുക? ആദ്യം നമ്മൾ എന്ത് മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ്, ദെൻ സെക്കൻഡ് മോസ്റ്റ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ദെൻ ലീസ്റ്റ് മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ്, ആ രീതിക്ക് ഡിപ്പാർട്ട്മെൻറ്റ്സിനെ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ഹെഡിങ് ഡിപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറഞ്ഞ ഹെഡിങ് കൊടുക്കാം. ആദ്യം ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് വരുന്നത്? ടൈം കീപ്പിംഗ് ആണ് മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ടൈം കീപ്പിംഗ്, ദെൻ സെക്കൻഡ് മോസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലേ. തേർഡ് എന്ന് പറയുന്നത് മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇത് ലാസ്റ്റ് വൺ ആണ് എക്സും ബൈ. ഓക്കെ, ഇത് രണ്ടും പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. ഓക്കെ, അപ്പോൾ ആദ്യം ഡിപ്പാർട്ട്മെൻറ്റ് എഴുതാം. ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓവർ ഹെഡ്സ് അല്ലെങ്കിൽ കോസ്റ്റ് എങ്ങനെയാണ് നമ്മൾ അലോക്കേറ്റ് ചെയ്യുക, ബേസിസ് എഴുതാം. സ്റ്റോ ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് എംപ്ലോയീസ് അല്ലേ. സ്റ്റോഴ്സിൻ്റെ ആണെങ്കിൽ നമ്പർ ഓഫ് റിക്വിസിഷൻ. മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ മെഷീൻ അവേഴ്സ്. ഓക്കെ, ഇനി ഇതിൻ്റെ താഴെ തന്നെ അതിൻ്റെ പ്രൊപ്പോർഷനും കൂടി എഴുതി വയ്ക്കാം. ഓക്കെ, പ്രൊപ്പോർഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ കാണുന്ന രീതിക്ക് അതേ രീതിക്ക് നമുക്ക് പ്രൊപ്പോർഷൻ എഴുതാൻ പറ്റില്ല. ആദ്യം ഈ ഒരു ഓർഡറിൽ തന്നെ പ്രൊപ്പോർഷൻ എഴുതാം. ഓക്കെ, ഫസ്റ്റ് വൺ ടൈം കീപ്പിങ്ങിൻ്റെ പ്രൊപ്പോർഷനാണ് നമുക്ക് എഴുതേണ്ടത്. ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുക. ടൈം കീപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എഴുതിയിരിക്കുന്നത് ഏതാണ്? സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റാണ് അല്ലേ. സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ ഓഫ് എംപ്ലോയീസ് എത്രയാണ്? 10 ആണ്. അപ്പോൾ ആദ്യം ഞാൻ ഫസ്റ്റ് 10 എഴുതി. ഓക്കെ, സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എഴുതിയിരിക്കുന്നത് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നെക്സ്റ്റ് എത്രയാണ്? 5 ആണ്. അപ്പോൾ 10 കഴിഞ്ഞിട്ട് ഞാൻ 5 എഴുതി. ദെൻ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ് ആണ് അല്ലേ എഴുതിയിരിക്കുന്നത്. എക്സിന് 20 ഈസ്റ്റ് വൈക്ക് എത്രയാണ്? 15. ഓക്കെ, ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എഴുതണമുണ്ട്, ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എടുക്കാൻ പാടില്ല. ടൈം കീപ്പിംഗ് ഒഴികെ ബാക്കിയുള്ളതിൻ്റെ സ്റ്റോഴ്സ്, ദെൻ മെയിൻ്റനൻസ്, ദെൻ എക്സ്, വൈ, ഈ ഒരു ഓർഡറിലാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതേ ഓർഡറിൽ തന്നെ എഴുതണം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ കിട്ടിയ പ്രൊപ്പോർഷൻ? 10:5:20:15. എല്ലാത്തിലും 5 കോമൺ ആണ്. അപ്പോൾ ഞാൻ വീണ്ടും ചെറുതാക്കുന്നത് 2:1:4:3. ഓക്കെ, അതാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ 2:1:4:3 എന്നുള്ളത്. ഓക്കെ, ഈ ഒരു പ്രൊപ്പോർഷൻ നമ്മളിവിടെ എഴുതി വയ്ക്കുക, 2:1:4:3. ഓക്കെ, ദെൻ സ്റ്റോഴ്സിൻ്റെ അതുപോലെ നോക്കുക. സ്റ്റോഴ്സിൻ്റെ ഈ നമ്പർ ഓഫ് റിക്വിസിഷൻ ആണ് അല്ലേ. നമ്പർ ഓഫ് റിക്വിസിഷൻ എന്ന് പറയുമ്പോൾ സ്റ്റോഴ്സ് ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് പിന്നെ കൊടുക്കില്ല. പിന്നെ ഉള്ളത് സ്റ്റോഴ്സിൻ്റെ നെക്സ്റ്റ് മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ മെയിൻ്റനൻസ് ആണ്. അപ്പോൾ എങ്ങനെയാണ് പ്രൊപ്പോർഷൻ എഴുതാം? ആദ്യം 6 എഴുതാം, 6:2. പിന്നെ ഏത് എക്സും വൈ, 24:20 അല്ലേ. 2 കോമൺ ഫാക്ടറാണ്. 3:12:10 കണ്ടോ, ഇങ്ങനെയാണ് ഇവിടെ പ്രൊപ്പോർഷൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റോറിൻ്റെ അവിടെ 3:12:10 എഴുതാം. ദെൻ മെഷീൻ അവേഴ്സ് എന്ന് പറയുമ്പോൾ ആകെ 2 ഉള്ളൂ അല്ലേ. മെഷീൻ അവേഴ്സിൽ കൊടുത്തിരിക്കുന്ന ആകെ 2 ഉള്ളൂ, 18,000, 12,000. അപ്പോൾ എല്ലാത്തിനും 3:30:30 പോയി, ബാക്കി 18:12 അല്ലേ. 6 കോമൺ ഫാക്ടറാണ്, 3:2 വരും പ്രൊപ്പോർഷൻ. അപ്പോൾ മെഷീൻ അവേഴ്സിൻ്റെ അവിടെ 3:2. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റും ബേസ് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഇതിൻ്റെയൊക്കെ എക്സ്പെൻസസ് എഴുതാം. എക്സ്പെൻസസ് ആദ്യം എഴുതുന്നത് ടൈം കീപ്പിങ്ങിൻ്റെ ആണ്. ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻ്റ് എക്സ്പെൻസസ് എന്ന് പറയുന്നത്
ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻ്റ് എക്സ്പെൻസസ് എത്രയാണ്? 6000. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻ്റ് നേരത്തെ എമൗണ്ട് 6000 എന്ന് എഴുതാം. ഓക്കെ, ഈ 6000 ആണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, അലോക്കേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിന്ന് നേരെ അടുത്ത് തന്നെ -6000 എന്ന് ബ്രാക്കറ്റിൽ എഴുതാം, 6000 എന്ന് എഴുതാം. നെക്സ്റ്റ് നമ്മൾ സ്റ്റോഴ്സിൻ്റെ എത്രയാണ് എക്സ്പെൻസസ്? സ്റ്റോഴ്സിൻ്റെ 7500, മെയിൻ്റനൻസിൻ്റെ 4500. അത് മൊത്തം നമുക്ക് താഴെ താഴെ എഴുതാം. സ്റ്റോഴ്സിൻ്റെ 7500, മെയിൻ്റനൻസിൻ്റെ 4500. ദെൻ എക്സിൻ്റെ 36000 വൈൻ്റെ 24000. എക്സിൻ്റെ 36000 വൈൻ്റെ 24000. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ 6000 എന്നുള്ളത് ഇപ്പോഴത്തെ -6000 എന്ന് എഴുതാം. ഈ 6000 അലോക്കേറ്റ് ചെയ്യുക. ഏത് പ്രൊപ്പോർഷന്? 2:1:4:3. അപ്പം നമ്മൾ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ എങ്ങനെ അലോക്കേറ്റ് ചെയ്യുക? 6000 × സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻ്റ് പ്രൊപ്പോർഷൻ 2 ÷ 2+1 3+4 7 7+3 10. ഓക്കെ, അപ്പോൾ 6000 × 2/10 ചെയ്യുമ്പോൾ നമുക്ക് ടൈം സ്റ്റോഴ്സിൻ്റെ പ്രൊപ്പോർഷൻ കിട്ടും. എത്രയാണ് പ്രൊപ്പോർഷൻ കിട്ടുക? 1200. ഓക്കെ, അപ്പോൾ 1200 എഴുതാം. ദെൻ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണെങ്കിൽ എങ്ങനെ കിട്ടും? 6000 × എത്രയാണ് മെയിൻ്റനൻസ്? 1 ആണ്, 1/10. ഓക്കെ, അപ്പോൾ 600. ഓക്കെ, ദെൻ അതുപോലെ എക്സിൻ്റെ കാണാം. 6000 × 4/10 എത്ര കിട്ടും? അപ്പോൾ നമുക്ക് 2400 കിട്ടും. വൈൻ്റെ ആണെങ്കിൽ 6000 × 3/10 ചെയ്യുക, അപ്പോൾ നമുക്ക് 1800 കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓവർ ഹെഡ് അലോക്കേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ടൈം കീപ്പിംഗ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? അലോക്കേറ്റ് ചെയ്യണം. എമൗണ്ട് എങ്ങനെ എഴുതും? 7500 7500 + 1200 ചെയ്യുക. അപ്പോൾ നമുക്ക് 8700 ആണ് കിട്ടുക. എത്ര? 8700 ആണ് കിട്ടുക. അത് മൈനസ് ആയി ഇട്ടിട്ട് ബ്രാക്കറ്റിൽ എഴുതാം. കാരണം സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഓൺ കോസ്റ്റ് 7500, ഫസ്റ്റ് മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അതായത് ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഓവർ ഹെഡ് അലോക്കേറ്റ് ചെയ്തപ്പോൾ 1200 കിട്ടി. ഇത് രണ്ടിൻ്റെയും ടോട്ടൽ എമൗണ്ട് ആണ് നമ്മൾ അലോക്കേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, 8700 ആണ് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് അലോക്കേറ്റ് ചെയ്യുന്നത്. എങ്ങനെ അലോക്കേറ്റ് ചെയ്യുക? 3:12:10 പ്രൊപ്പോർഷനിൽ. അപ്പോൾ എങ്ങനെ കിട്ടും? 8700 × അല്ലേ, എത്രയാണ് പ്രൊപ്പോർഷൻ? 3/ എത്ര കിട്ടും? 25. 3/25 അല്ലേ. അപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? 1044. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ എങ്ങനെ കിട്ടും? 8700 × 12/25. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 4176. ഓക്കെ, അപ്പോൾ ഇങ്ങനെ. അപ്പോൾ ദെൻ അതുപോലെ തന്നെ വൈൻഡിങ് ചെയ്യുക. വൈൻഡ് ചെയ്യുന്ന സമയത്ത് എത്രയാണ് നമുക്ക് കിട്ടാം? 8700 × 10/25 ചെയ്യുമ്പോൾ നമുക്ക് 3480 കിട്ടും. ഓക്കെ, ഇത് നമ്മൾ സ്റ്റോഴ്സിൻ്റെ ചെയ്തു. ഇനി അതുപോലെ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെയ്യാം. മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓൺ കോസ്റ്റ് 4500 ഉണ്ട്. എന്താണ്, ഫസ്റ്റ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തപ്പോൾ 600 കിട്ടി. ദെൻ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് 1044 ഉണ്ട്. ഇപ്പോൾ 4500 + 600 + 1044 ചെയ്യുമ്പോൾ 6444 ആണ് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കേണ്ടത്? അലോക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. എങ്ങനെ അലോക്കേറ്റ് ചെയ്യുക? 3:2 ബേസിസിൽ. അപ്പോൾ എക്സിന് എത്ര കിട്ടും? 6144 × 3/5. ഓക്കെ, അപ്പോൾ എത്ര വരും? 3686. ദെൻ വൈക്കാണെങ്കിലോ 6144 × 2/5 കിട്ടുന്നത് 2458. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് രണ്ടും അലോക്കേറ്റ് ചെയ്തു. ഇനി എന്ത് ചെയ്യുക? എക്സിൻ്റെ ടോട്ടൽ കാണാം. അതായത് 36000 + 2400 + 4176 + 3686 ടോട്ടൽ എത്രയും? 46262. ഓക്കെ, അതുപോലെ തന്നെ വൈൻ്റെ ടോട്ടൽ കാണാം. 24000 + 1800 + 3480 + 2458 എത്ര കിട്ടും? 31738. ഓക്കെ, ഇതിനെ നമ്മളൊരു ടേബിൾ ഫോമിലാക്കി നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെ ഹെഡിങ് എമൗണ്ടിൻ്റെ ഹെഡിങ് ഓവർ ഹെഡ് ആസ് പെർ പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ ആണ്.
ഫംഗ്ഷൻ ഓക്കേ ഇതിനെ നമുക്കൊരു ടേബിൾ ഫോമിൽ ആക്കി നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റെപ്പ് പോലെ നമുക്ക് കിട്ടും അതുകൊണ്ടാണ് ഇതിനെ സ്റ്റെപ്പ് ലാഡർ മെത്തേഡ് എന്ന് പറയുന്നത് ഞാൻ വൃത്തിയിൽ എഴുതാത്തത് കൊണ്ടാണ് വൃത്തിയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സ്റ്റെപ്പായി വന്നത് അപ്പോൾ നോക്കൂ ഒരു സ്റ്റെപ്പ് പോലെ വന്നതുകൊണ്ടാണ് ഇതിനെ സ്റ്റെപ്പ് ലാഡർ മെത്തേഡ് എന്നും കൂടി പറയുന്നത് നിങ്ങൾക്ക് ഈ പ്രോബ്ലം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ടോട്ടോണ്ടെങ്കിൽ ചോദിക്കുക ഒന്നുമില്ല മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ് കാണാം ദെൻ നെക്സ്റ്റ് മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ് ദെൻ നെക്സ്റ്റ് മോസ്റ്റ് സർവീസബിൾ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ കണ്ടിട്ട് ഓർഡറാക്കി എഴുതുക ഈ ഓർഡറിൽ ഈ പ്രൊപ്പോർഷൻ എഴുതുക ടൈം കീപ്പാണെങ്കിൽ നമ്പർ ഓഫ് എംപ്ലോയീസ് ആണ് സ്റ്റോഴ്സ് ആണെങ്കിൽ നമ്പർ ഓഫ് റിക്വിസിഷൻ ആണ് മെയിൻ്റനൻസ് ആണ് മെഷീൻ അവേഴ്സ് ആണ് ഇത് അറിഞ്ഞിരിക്കണം ദെൻ ആ ബേസിസിന് ഈ ഒരു ഓർഡറിൽ പ്രൊപ്പോർഷനിൽ എഴുതുക അതിൻ്റെ ഓവർഹെഡ് എഴുതുക അപ്പോർഷൻ ചെയ്യുക നെക്സ്റ്റ് ഓവർഹെഡ് അപ്പോർഷൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓൺ ഓവർഹെഡും നേരത്തെ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓവർഹെഡ് അലോക്കേറ്റ് ചെയ്യുമ്പോൾ കിട്ടിയ എമൗണ്ടും കൂടി ചേർത്തിട്ട് വേണം രണ്ടാമത് എന്ത് ചെയ്യാം അപ്പോർഷൻ ചെയ്യാം അതൊന്ന് ശ്രദ്ധിച്ചാൽ ഈ സ്റ്റെപ്പ് ലാഡർ മെത്തേഡ് ഈസിയാണ് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം ഓക്കെ താങ്ക് യു